ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളെല്ലാവരും വീട്ടിൽ ചാള വറുക്കുന്നവരാണല്ലേ. ചിലർ മത്തി എന്ന് പറയും. അപ്പോൾ ഈ ചാള വറുക്കുമ്പോൾ ചാളയ്ക്ക് നെയ്യുള്ള ഒരു സമയമുണ്ട്. ആ സമയത്ത് നമ്മുടെ വീട്ടിൽ മൊത്തം ഭയങ്കര മണമായിരിക്കും ഈ ചാള വറുത്ത് കഴിഞ്ഞാൽ. അപ്പോൾ അത് ഇല്ലാതിരിക്കാനും ഉള്ള ഒരു ടിപ്പാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ഇതുപോലെ ചാള വറുക്കാനായിട്ട് ഇട്ട ശേഷം കുറച്ച് വേപ്പിലയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. വേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വേപ്പിലയും കൂടി ആ എണ്ണയിൽ കിടന്ന് മൊഴിയുമ്പം നല്ലൊരു സ്മെല്ലായിരിക്കും പുറത്തേക്ക് വരുന്നത്. അപ്പം നമ്മൾ ചിക്കൻ വറുക്കാനൊക്കെ ഇതുപോലെ തന്നെ വേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കില്ലേ. ഹോട്ടലുകാർ പ്രത്യേകിച്ച് ഇതുപോലെ വേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് വറുക്കണം. അപ്പോൾ അതിൻ്റെ സ്മെല്ല് തന്നെ നമുക്ക് പുറത്ത് നല്ല പോലെ കിട്ടും. പിന്നെ ഇത് നോൺ സ്റ്റിക്ക് പാത്രത്തിലായതുകൊണ്ട് അടുക്കി പിടിക്കാതെ തന്നെ എല്ലാം മര്യാദയ്ക്ക് തന്നെ കിട്ടും. ഇനി ഇതുപോലെയുള്ള ഇൻഡാലിയം പാത്രം, അലൂമിനിയം ചട്ടി, അതിലൊക്കെ നമ്മൾ വയ്ക്കുമ്പോഴത്തേനും അടുക്കി പിടിക്കാറുണ്ട്. നമ്മൾ ഈ മീനിൽ പരട്ടണ മസാല മുഴുവനും അതിൻ്റെ അടുക്കി പിടിച്ചു പോകും. അപ്പോൾ അത് പിടിക്കാതിരിക്കാനായിട്ട് ഞാനിവിടെ കുറച്ച് ഒരു സ്പൂൺ അരിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇത് നല്ലോണം കഴുകി തുടച്ചെടുത്ത അരിയാണ്, നമ്മൾ സാധാരണ ചോറ് വയ്ക്കുന്ന അരി. അത് ഇതുപോലെ നമ്മൾ മീൻ വറുക്കാനായിട്ട് ചട്ടിയിൽ എണ്ണ ഒഴിച്ച ശേഷം എണ്ണ ചൂടാകുമ്പോൾ ഇതുപോലെ അരി ഇട്ട് കൊടുക്കുക. അരി ഇട്ട് കൊടുത്ത ശേഷം അരി നല്ലോണം മൊരിഞ്ഞു വരും. അരി നല്ലോണം മൊരിഞ്ഞു വന്ന ശേഷം നമ്മളത് ഊറ്റിയെടുത്തേക്കുക. കണ്ടോ, ഇതുപോലെ എണ്ണയിൽ നിന്ന് അരി കോരിയെടുത്തേക്കുക. ഈ അരി കഴിക്കുന്നത് അരി മൊരിച്ചത് കഴിക്കാനും നല്ലതാണ് കേട്ടോ. ഇതുപോലെ നമ്മൾ എണ്ണയിൽ നിന്ന് കോരിയെടുത്ത ശേഷം നമുക്ക് അതിലേക്ക് മീൻ ഇട്ട് കൊടുത്താൽ ഇതുപോലെയുള്ള അലൂമിനിയം ചട്ടിയിലോ ഇൻഡാലിയം ചട്ടിയിലോ ഒന്നും മീനിൻ്റെ മസാല പിടിക്കുന്നതല്ല. കണ്ടോ, ഇപ്പോൾ അത് കോരിയെടുത്ത ശേഷം ഞാനിവിടെ മീനിട്ട് കൊടുക്കുകയാണ്. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അലൂമിനിയം ചട്ടി ആയിക്കോട്ടെ ഇൻഡാലിയം ചട്ടി ആയിക്കോട്ടെ ഏത് ചട്ടിയാണേലും അടുക്കി പിടിക്കില്ല. അപ്പം നിങ്ങൾക്ക് ഈ ടിപ്പ് പ്രയോജനമാകുമെന്ന് വിശ്വസിക്കുന്നു. കുറച്ച് അരിയെടുത്ത് ഇതുപോലെ തന്നെ എണ്ണയിലൊന്ന് വറുത്തെടുത്താൽ മതി. കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. വേപ്പില ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്, നല്ലൊരു സ്മെല്ലായിരിക്കും വരുന്നത്. ഇപ്പോൾ ഒരു വശം ഏകദേശം മൊരിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ രണ്ടാമത്തെ വശവും മറിച്ചിട്ട് കൊടുക്കുകയാണ്. കണ്ടോ, ഒട്ടും തന്നെ അടുക്കി പിടിച്ചിട്ടില്ല. നമ്മൾ ആ മീൻ എങ്ങനെ ഇട്ടു അതുപോലെ തന്നെ ഉണ്ട്. സാധാരണ ഇതുപോലത്തെ അലൂമിനിയം ചട്ടിയിൽ വയ്ക്കുമ്പം മസാല അടുക്കി പിടിച്ച് മിക്കവാറും അങ്ങനെ പോകാറുണ്ട്. ഇതിപ്പോൾ നോക്കി, അതുപോലെ നമ്മൾ അരി വറുത്തെടുത്ത കാരണം ഒട്ടും തന്നെ അടുക്കി പിടിക്കാതെ നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഏത് ചട്ടിയാണേലും നിങ്ങൾക്ക് ഒരു പ്രശ്നവും വരില്ല. ഇതുപോലെ കുറച്ച് അരി എടുത്തിട്ട് നിങ്ങൾ വറുത്തെടുത്തിട്ട് മീൻ വറുത്താൽ മതി. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇനി ഈ ചാളയൊക്കെ നെയ്യുള്ള സമയത്ത് വറുത്ത് കഴിഞ്ഞാൽ നമ്മുടെ വീട് മൊത്തം ഭയങ്കര മണമായിരിക്കില്ലേ, ആ മണം പോകാനുള്ള ഒരു ടിപ്പും കൂടിയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇതുപോലെ ഒരു ചട്ടിയോ സ്റ്റീലിൻ്റെ പാത്രമോ നിങ്ങൾ അടപ്പത്ത് വെച്ച് ചൂടാക്കിയ ശേഷം നമ്മുടെ കാപ്പിപ്പൊടി ഉണ്ടല്ലോ നമ്മുടെ വീട്ടിലുള്ള, ഏത് കാപ്പിപ്പൊടിയോ ആയിക്കോട്ടെ, ആ കാപ്പിപ്പൊടി കുറച്ച് ഇതുപോലെ ആ ചട്ടിയിലോട്ട് ഇട്ടിട്ട് വെറുതെ വറുത്തേക്കുക. ആ കാപ്പിപ്പൊടി ഇട്ടിട്ട് ഇങ്ങനെ ചട്ടിയിൽ ചൂടാക്കി കൊടുക്കുക. ചൂടാക്കി കുറച്ച് സമയം ഇളക്കിയ ശേഷം നമ്മൾ ഒരു ടേബിൾ സ്പൂൺ, വളരെ കുറച്ച് മാത്രം വെള്ളം, ഒരു ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുത്ത ശേഷം ഒന്ന് ഇളക്കിയിട്ട് അവിടെ ഗ്യാസ് ഓഫ് ചെയ്ത് നിങ്ങൾ വെച്ചാൽ മതി. കാരണം ഈ കാപ്പിപ്പൊടിയുടെ സ്മെല്ല് നമ്മുടെ വീട് മുഴുവനും നല്ലൊരു സ്മെല്ലായിരിക്കും. ഇപ്പോൾ ആരെങ്കിലും വന്നാലും ശരി, ഗസ്റ്റ് ആരെങ്കിലും വന്നാലും ശരി, നമ്മൾ മീൻ വറുത്തതിൻ്റെ മണം വീട്ടിൽ തങ്ങി നിൽക്കില്ല. ഇതുപോലെ നിങ്ങൾ കാപ്പിപ്പൊടി ഇട്ട് വെച്ചാൽ മതി. പിന്നെ അടുത്തൊരു ടിപ്പും കൂടി പറയാം. ഇതുപോലെ തന്നെ ഒരു ചട്ടി എടുക്കുക, എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വെള്ളം തിളച്ച ശേഷം ഇതുപോലെ കുറച്ച് തുളസിയിലയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ തുളസിയില അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് ഒരു ലേശം ഒരു രണ്ട് നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തേക്കുക. ഇതുപോലെ രണ്ട് നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത ശേഷം നല്ല പോലെ ഇതങ്ങ് തിളപ്പിക്കുക. ഇത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നല്ലപോലെ അങ്ങ് തിളപ്പിച്ചാൽ മതി. നമ്മുടെ ആ തുളസിയുടെ ആ മണമുണ്ടല്ലോ നമ്മുടെ വീട് മുഴുവനും നല്ലോണം നിറഞ്ഞു നിൽക്കും. മീത്തിൻ്റെ വാസനയൊന്നും ഉണ്ടാകില്ല. വീട്ടിൽ എക്സോസ് ഫാൻ ഉണ്ടെങ്കിലും കൊള്ളാം. നമ്മൾ മീൻ വറുക്കുമ്പോഴത്തേനും മണം നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ ഉണ്ടാവും. അപ്പോൾ അതില്ലാതിരിക്കാൻ ഈ രണ്ട് ട്രിക്കിൽ ഏതെങ്കിലും ഒരു ട്രിക്ക് നിങ്ങൾ പ്രയോഗിച്ചാൽ മതി. നമ്മുടെ വീട്ടിൽ മീൻ വറുത്തതിൻ്റെ, പ്രത്യേകിച്ച് ചാള വറുത്തതിൻ്റെ മണം ഉണ്ടാകുകയില്ല. അപ്പോൾ ഈ ടിപ്പൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. താങ്ക് യു. ഇനി ഈ വെള്ളം നിങ്ങൾ കളയണ്ട, കൗണ്ടർ ടോപ്പ് തുടയ്ക്കാനും നമുക്ക് എടുക്കാവുന്നതാണ്.